ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പൊറോട്ട പൊരിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊറോട്ടയ്ക്കുള്ള മാവ് കുഴച്ചിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിനെ മൈദ പൊടി ചേർത്തിട്ട് നന്നായി പരത്തിയെടുക്കുക. എത്ര നന്നായി പരത്തിയെടുക്കാൻ പറ്റുമോ അത്ര നന്നായി പരത്തിയെടുക്കുക. സാധാരണ നമ്മൾ പൊറോട്ട ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം ഇത് അതിൽ നിന്നൊരു വെറൈറ്റി ആക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി പരത്തണം, കാരണം നമുക്ക് ഹോട്ടലിലുള്ള പോലെ നമുക്ക് വീശിയടിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നന്നായി പരത്തിയതിന് ശേഷം അതിലേക്ക് എണ്ണ നന്നായിട്ട് തടവി കൊടുക്കണം. എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നന്നായിട്ട് തടവി കൊടുക്കുക എണ്ണ. കാരണം നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ലെയറുകളൊക്കെ കൂട്ടി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നടുവിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിനെ റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്യുന്നത് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നന്നായി നീട്ടി റോൾ ചെയ്തെടുത്തിട്ട് പിന്നെ ചുരുട്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊറോട്ടയ്ക്കുള്ള ഫസ്റ്റത്തെ പ്രിപ്പറേഷൻ കഴിയും. അപ്പോൾ ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് അതിന് മുകളിൽ എണ്ണ തടവിയിട്ട് ഒരു അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ആ റെസ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊറോട്ട റെഡിയായി. എന്നിട്ട് പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കി വെക്കുക. അതിനുശേഷം ഒരു കോഴിമുട്ടയോ 2 കോഴിമുട്ടയോ എടുക്കുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം. എന്നിട്ട് ആ ബീറ്റ് ചെയ്തിട്ടുള്ള ആ കോഴിമുട്ടയിലേക്ക് നമ്മൾ നേരത്തെ പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള പൊറോട്ട ഒന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം അതിനെ ഫ്രൈ പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊറോട്ട പൊരിച്ചാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കാരണം ആദ്യമായിട്ടായിരിക്കും ഇത് കാണുന്നത്. ചില ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. മട്ടൻ കറിയും ചിക്കൻ കറിയും ബീഫും ഇനി അതൊന്നും ഇല്ലെങ്കിൽ മുട്ടക്കറി കൂട്ടിയിട്ടാണെങ്കിലും അടിപൊളിയിൽ കഴിക്കാം. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ടിട്ട് അടുത്ത ഭാഗം വേവിച്ചെടുക്കുക. എന്നിട്ട് ഇത് എല്ലാം ആയി കഴിഞ്ഞാൽ 2-3 പീസ് വെന്തതിന് ശേഷം ഇതേപോലെ മാറ്റി വെച്ചിട്ട് ഒന്ന് കൈകൊണ്ട് അടിച്ചെടുക്കണം. അപ്പോഴാണ് ആ ലെയറൊക്കെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് തനിയെ ആയി വരികയുള്ളൂ. അപ്പോൾ നമ്മുടെ പൊറോട്ട എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മളൊക്കെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ മുട്ടക്കറി കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ബൈ ഫ്രണ്ട്സ്.